ക്വസ്റ്റ്യൻ നമ്പർ 20. നമുക്ക് ചോദ്യം ഒന്ന് വായിക്കാം. ഡോക്ടർ ഫറാന സജസ്റ്റ് ദാറ്റ് ദ ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് ഡയഗ്നോസ്ഡ് വിത്ത് അഡൾട്ട് ഓൺസെറ്റ് ADHD. ഈ ഡോക്ടർ ഫെറാഡ പറയുന്നത് ആ ഗ്രൂപ്പിൽപ്പെടുന്ന ആളുകൾ, ഏത് ഗ്രൂപ്പിൽപ്പെടുന്ന ആളുകൾ, അഡൾട്ട് ഓൺസെറ്റ് ADHD ഡയഗ്നോസ് ചെയ്യപ്പെട്ട ഗ്രൂപ്പിൽപ്പെടുന്ന ആളുകൾ. നമുക്ക് നോക്കാം. ADHD, ദ തിങ്കിങ് ഗോസ് ബിഗിൻസ് ഇൻ ചൈൽഡ്ഹുഡ്. നമ്മുടെ സാധാരണ ചിന്താഗതി അനുസരിച്ച് ADHD എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡിൽ തന്നെ ആരംഭിക്കുന്ന ഒന്നാണ്. ഇൻ ഫാക്ട്, സത്യത്തിൽ, ഇൻ ഓർഡർ ടു ബി ഡയഗ്നോസ്ഡ് വിത്ത് ഇറ്റ് ആസ് ആൻ അഡൾട്ട്, എ പേഷ്യൻ്റ് മസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ദാറ്റ് ദേ ഹാഡ് ട്രെയ്റ്റ്സ് ഓഫ് ദ കണ്ടീഷൻ ഇൻ ചൈൽഡ്. സത്യത്തിൽ ഇതൊരു അഡൾട്ട് സ്റ്റേജിൽ, അല്ലെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം കണ്ടുപിടിച്ചാൽ പോലും, അല്ലെങ്കിൽ കണ്ടുപിടിക്കണമെങ്കിൽ പോലും, എ പേഷ്യൻ്റ് മസ്റ്റ് ഡെമോൺസ്ട്രേറ്റ്, പേഷ്യൻ്റ് എന്ത് ചെയ്യണം, ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കണം, കാണിച്ചിരിക്കണം, ദാറ്റ് ദേ ഹാഡ് ട്രെയ്റ്റ്സ് ഓഫ് ദ കണ്ടീഷൻ ഇൻ ചൈൽഡ്ഹുഡ്. ഈ കണ്ടീഷന്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ അവർക്ക് ചൈൽഡ്ഹുഡിൽ തന്നെ, കുട്ടിക്കാലത്ത് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരിക്കണം. ഹൗവർ, എന്നിരുന്നാലും, സ്റ്റഡീസ് ഫ്രം ദി UK ആൻഡ് ബ്രസീൽ പബ്ലിഷ്ഡ് ഇൻ JAMS സൈക്യാട്രി ആർ ഫ്യൂവലിംഗ് ക്വസ്റ്റ്യൻസ് അബൌട്ട് ദ ഓറിജിൻസ് ആൻഡ് ട്രാജക്ടറി ഓഫ് ADHD, സജസ്റ്റിംഗ് നോട്ട് ഓൺലി ദാറ്റ് ഇറ്റ് ക്യാൻ ബിഗിൻ ഇൻ അഡൾട്ട്ഹുഡ് ബട്ട് ദാറ്റ് ദെയർ മേ ബി ടു ഡിസ്റ്റിങ് സിൻഡ്രംസ്, അഡൾട്ട് ഓൺസെറ്റ് ADHD ആൻഡ് ചൈൽഡ്ഹുഡ് ADHD. അതായത്, ഹവവർ, എന്നിരുന്നാലും, സ്റ്റഡീസ് ഫ്രം ദി UK ആൻഡ് ബ്രസീൽ, UKയിലും ബ്രസീലിലും നടന്ന പഠനങ്ങൾ, പബ്ലിഷ്ഡ് ഇൻ JMS സൈക്യാട്രി, അത് ആ പഠന വിവരങ്ങൾ JMS സൈക്യാട്രിയിൽ പബ്ലിഷ് ചെയ്തു. ആ പബ്ലിഷ് കൊണ്ട് വന്നൊരു പ്രശ്നം എന്താണ്, പ്രശ്നമല്ല, അത് സംഭവിച്ചത് എന്താണെന്ന് വിചാരിച്ചിരിക്കുക, ആ ഫ്യൂവലിംഗ് ക്വസ്റ്റ്യൻസ് അബൌട്ട് ദ ഓറിജിൻ ആൻഡ് ട്രാജക്ടറി ഓഫ് ADHD. ഈ ഒരു പഠനം പുറത്തു വന്നപ്പോഴത്തേന് ADHDയുടെ ഒറിജിൻ, ഉറക്കത്തെ പറ്റിയും അത് എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്, ട്രാജക്ടറി എങ്ങനെയാണ്, വേർ ഇറ്റ് ഇസ് ഗെറ്റിംഗ് ട്രാജക്റ്റഡ്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കുറച്ചും കൂടെ ഉത്തേജിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ചും കൂടെ വ്യാപകം. സജസ്റ്റിംഗ് നോട്ട് ഓൺലി ദാറ്റ് ഇറ്റ് ക്യാൻ ബിഗിൻ ഇൻ അഡൾട്ട് തന്നെയല്ല, അത് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, നോട്ട് ഓൺലി ദാറ്റ് ഇറ്റ് ക്യാൻ ബിഗിൻ ഇൻ അഡൾട്ട്, അതൊരു അഡൾട്ട്ഹുഡിൽ മാത്രം തുടങ്ങുന്ന പ്രശ്നമല്ല, ബട്ട് ദേർ മേ ബി ടു ഡിസ്റ്റിങ് സിൻഡ്രംസ്, രണ്ട് സിൻഡ്രംസ് ഉണ്ട്. ഏതൊക്കെ? ഒന്ന്, അഡൾട്ട് ഓൺസെറ്റ് ADHD, ഒരാള് അഡൾട്ട് ആയതിനു ശേഷം തുടങ്ങുന്ന ADHD, ആൻഡ് ചൈൽഡ്ഹുഡ് ADHD, കുട്ടിക്കാലം മുതലുള്ള ADHD. ദേ എക്കോ ഏർലിയർ റിസർച്ച് ഫ്രം ന്യൂസിലാൻഡ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പഠനങ്ങൾ, ദേ എക്കോ, അത് പ്രതിനിധീകരിക്കുന്നു, അല്ലെങ്കിൽ പിന്താങ്ങുന്നു, ഏർലിയർ റിസർച്ച് ഫ്രം ദ ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിൽ പണ്ട് നടന്ന പഠനങ്ങളെ പിന്താങ്ങുകയാണ് ഈ ഇപ്പം UKയിലും ബ്രസീലിലും നടന്ന പഠനങ്ങൾ. ക്ലിയർ? ഹൗവർ, An editorial by Stephen Farrona in JMS Psychiatry highlights potential flaws in the findings. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സൈക്യാട്രിസ്റ്റ്, നമ്മുടെ ഇവിടെ JMA-യിലെ സ്റ്റീഫൻ ഫെറോണ എന്ന സൈക്യാട്രിസ്റ്റ് ഹൈലൈറ്റ്സ്, പുള്ളിക്കാരൻ ഉയർത്തി കാണിക്കുന്നു, പൊട്ടൻഷ്യൽ ഫ്ലോസ് ഇൻ അഡൾട്ട് ഓൺസെറ്റ് സോറി പൊട്ടൻഷ്യൽ ഫ്ലോസ് ഇൻ ദ ഫൈൻഡിങ്. ഈ കണ്ടുപിടുത്തത്തിലെ വിള്ളലുകൾ, പോരായ്മകളായാലും ചൂണ്ടിക്കാട്ടുന്നു. എമംഗ് ദം, അവയിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അണ്ടർ എസ്റ്റിമേറ്റിംഗ് ദ പെർസിസ്റ്റൻസ് ഓഫ് ADHD ഇൻ ടു അഡൾട്ട്ഹുഡ് ആൻഡ് ഓവർ എസ്റ്റിമേറ്റിംഗ് ദ പ്രിവാലൻസ് ഓഫ് അഡൾട്ട് ഓൺസെറ്റ് ADHD. നമ്മളിവിടെ ചെയ്യുന്ന ഒരു വിള്ളൽ അല്ലെങ്കിൽ തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ടർ എസ്റ്റിമേറ്റിംഗ് ദ പെർസിസ്റ്റൻസ് ഓഫ് ADHD ഇൻ ടു അഡൾട്ട്ഹുഡ്, അതായത് ഈ അഡൾട്ട്ഹുഡിലെ പെർസിസ്റ്റൻസ്, ADHDയുടെ പെർസിസ്റ്റൻസിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും, ഇതിൻ്റെ ആ ഒരു വ്യാപകം, പ്രിവാലൻസിനെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. In Dr. Farrona's words, the researchers found a group of people who had subthreshold ADHD in their youth. അതായത്, ഈ പറയുന്ന researchers ഒരു പറ്റം ആളുകളെ കണ്ടു. ആ ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹു ഹാഡ്, അവർക്കുണ്ടായിരുന്നു subthreshold and ADHD ഇൻ ദയർ യൂത്ത്, അവരുടെ ചെറുപ്പകാലത്തിൽ ഒരു subthreshold എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ബിഗിനിങ്, ഒരു തുടക്കമുണ്ടായിരുന്നു, ADHDയുടെ തുടക്കം ഉണ്ടായിരുന്നു. There may have been signs that things weren't right, but not enough to go to a doctor. അപ്പം എന്തുകൊണ്ട് അത് ഡയഗ്നോസ് ചെയ്യപ്പെട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടിയായിരുന്ന സമയത്തും ഇവരിൽ കുറച്ച് അബ്നോർമാലിറ്റിയുടെ സൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ബട്ട് നോട്ട് ഇനഫ്, അതൊരു ഡോക്ടറെ പോയി കാണേണ്ട അത്രയും വ്യാപകമോ അല്ലെങ്കിൽ തീവ്രമോ ആയിരുന്നില്ല, അതുകൊണ്ട് അവരെന്ത് ചെയ്തില്ല, ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയില്ല, അപ്പൊ അത് ഡയഗ്നോസ് ചെയ്യപ്പെട്ടില്ല.
ദാറ്റ് ഡസൻ മീൻ ദാറ്റ് അവർക്ക് ഇതില്ല, എ ഡി എച്ച് ഡി ഇല്ല എന്നർത്ഥമാകത്തില്ല. കാരണം ഒരു ഡോക്ടറുടെ അടുത്ത് പോവുകയോ ഡയഗ്നോസ് ചെയ്യുകയോ ചെയ്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പെർഹാപ്സ് ഒരു പക്ഷേ ദിസ് വേർ സ്മാർട്ട് കിഡ്സ് വിത്ത് പെർട്ടിക്കുലർലി സപ്പോർട്ടീവ് പാരന്റ്സ് ഓർ ടീച്ചേഴ്സ് ഹു ഹെൽപ് ദം ടു കോപ്പ് വിത്ത് അറ്റൻഷൻ പ്രോബ്ലംസ്. അതല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികൾ, അതായത് ചെറുപ്പത്തിൽ എ ഡി എച്ച് ഡിയുടെ ട്രെയ്റ്റ്സ് ഉണ്ടായിരുന്ന കുട്ടികൾ വേർ ഇന്റലിജന്റ്, അവർ നല്ല സ്മാർട്ട് കുട്ടികളായിരുന്നു, ഇന്റലിജന്റ് ആയിരുന്നു. തന്നെയുമല്ല, ദേ ഹാഡ് സപ്പോർട്ടീവ് പാരന്റ്സ് ഓർ ടീച്ചേഴ്സ്, ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന സഹായിക്കുന്ന പാരന്റ്സ് ആൻഡ് ടീച്ചേഴ്സ് അധ്യാപകരും ഉണ്ടായിരുന്നു. അപ്പം ഈ ഇവരുടെ സ്മാർട്ട്നെസ്സും സപ്പോർട്ടീവ് പാരന്റ്സും ടീച്ചേഴ്സും കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, അവരുടെ ആ ഒരു അറ്റൻഷൻ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാൻ, കോപ്പപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. ക്ലിയർ? സച്ച് ഇന്റലക്ച്വൽ ആൻഡ് സോഷ്യൽ സ്കാഫോൾഡിംഗ് വുഡ് ഹെൽപ് ഇൻ ഏർലി ലൈഫ്. അതായത് ആ ഒരു ബുദ്ധി സാമർഥ്യവും പിന്നെ സോഷ്യൽ സ്കാഫോൾഡിംഗ്, സ്കാഫോൾഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സഹായഹസ്തം എന്ന് ഉദ്ദേശിച്ചാണ് അല്ലെ. അപ്പം സാമൂഹികമായ പരിരക്ഷയും സഹായഹസ്തവും തന്നെ അവരുടെ ബുദ്ധിശക്തിയും ഈ ചെറുപ്പകാലത്തിലെ അവരുടെ അറ്റൻഷൻ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. ബട്ട് എന്നാൽ വെൻ ദ സ്കാഫോൾഡിംഗ് ഈസ് റിമൂവ്ഡ്, ഫുൾ എ ഡി എച്ച് ഡി കുഡ് ഡെവലപ്പ്. പക്ഷെ വലുതാകുമ്പോൾ ഇവർക്ക് അത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള പേരൻസ് ഉണ്ടാവില്ല, ഇവർക്ക് അത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ടാവില്ല, സോഷ്യൽ സ്കാഫോൾഡിംഗ്സ് ലൈക്ക് സോഷ്യൽ സാമൂഹ്യപരമായ പരിരക്ഷ ഉണ്ടാവില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ഒരു അസുഖം ഫുള്ളായിട്ട് പുറത്തേക്ക് വരും. ക്ലിയർ? അപ്പം പാരഗ്രാഫിനെ പറ്റി നമുക്ക് ഒരു ഐഡിയ കിട്ടി. ലെറ്റ്സ് തിങ്ക് അബൌട്ട് ദ ഓപ്ഷൻസ്. ഓപ്ഷൻ നമ്പർ 1 പറയുന്നത് ഹാഡ് ടീച്ചേഴ്സ് ഓർ പാരന്റ്സ് ഹു റെക്കഗ്നൈസ് ദ സിംപ്റ്റംസ് ഓഫ് എ ഡി എച്ച് ഡി. അതായത് ഈ ഫറോണ പറയുന്നത് അഡൾട്ട് ഓൺസെറ്റ് എ ഡി, അതായത് അഡൾട്ടിൽ മാത്രം തുടങ്ങുന്ന എന്ന് പറയപ്പെടുന്ന എ ഡി എച്ച് ഡി കണ്ട കുട്ടികൾക്ക്, ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് അല്ലെങ്കിൽ ആ ഒരു രോഗികൾക്ക് ഹാഡ് ടീച്ചേഴ്സ് ഓർ പാരന്റ്സ്, അവർക്ക് ടീച്ചേഴ്സോ പാരന്റ്സോ ഉണ്ടായിരുന്നു, ഹു റെക്കഗ്നൈസ് ദ സിംറ്റംസ് ഓഫ് എ ഡി എച്ച് ഡി, എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ കണ്ടുപിടിച്ച തിരിച്ചറിഞ്ഞ പാരന്റ്സോ ടീച്ചേഴ്സോ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഈ ലാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പെർഹാപ്സ് ദീസ് വെയർ സ്മാർട്ട് കിഡ്സ് ബട്ട് വിത്ത് പെർട്ടിക്കുലർലി സപ്പോർട്ടീവ് പാരന്റ്സ് ഓർ ടീച്ചേഴ്സ് ഹു ഹെൽപ് ദം ടു കോപ്പ് അപ്പ് വിത്ത് അറ്റൻഷൻ പ്രോബ്ലം. ഈ പാരന്റ്സും ടീച്ചേഴ്സും അവൻ്റെ അറ്റൻഷൻ പ്രോബ്ലംസിനെ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇതൊരു എ ഡി എച്ച് ഡിയുടെ ലക്ഷണമായിട്ട് അവർ കാണുകയോ തിരിച്ചറിയുകയോ ചെയ്തിരുന്നില്ല അല്ലെ. തന്നെയല്ല, അങ്ങനെ അവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ, ദേ വിൽ ഗോ ടു എ ഡോക്ടർ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബട്ട് നോട്ട് ഇനഫ് ടു ഗോ ടു ഡോക്ടർ. ഇവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവർ എന്ത് ചെയ്ത് ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാതിരുന്നത്. സോ അപ്പം ഹാഡ് ടീച്ചേഴ്സ് ഓർ പാരന്റ്സ് ഹു റെക്കഗ്നൈസ് ദ സിംറ്റംസ് ഓഫ് എ ഡി എച്ച് ഡി, തിരിച്ചറിഞ്ഞ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ പാരന്റ്സും ടീച്ചേഴ്സും ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സോ എ നമ്മൾ ഡയറക്ട്ലി എലിമിനേറ്റ് ചെയ്തു. ഷുഡ് ഹാവ് കൺസൾട്ടഡ് എ ഡോക്ടർ അറ്റ് ദ യങ്ങർ ഏജ്. തീർച്ചയായിട്ടും അവർ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുന്നുണ്ട് യങ്ങർ ഏജിൽ അവർ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സോ ബി ഈസ് റോങ്. തേർഡ്, മൂന്നാമത്തേത് പറയുന്നു ഹാഡ് മൈൽഡ് അൺഡയഗ്നോസ്ഡ് എ ഡി എച്ച് ഡി ഇൻ ചൈൽഡ്ഹുഡ്. ചെറുപ്പത്തിൽ അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള മൈൽഡ് ചെറിയ ലക്ഷണങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു ഫസ്റ്റ് ലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ എ പേഷ്യന്റ് മസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ദാറ്റ് ദേ ഹാവ് ദ ട്രെയ്റ്റ്സ് ഓഫ് ദ കണ്ടീഷൻ ഇൻ ചൈൽഡ്ഹുഡ്. ചെറുപ്പകാലത്തിൽ അവർക്ക് ഇതിന്റെ ട്രെയ്റ്റ്സ് ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവിടെ പറയുന്നുണ്ട്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ താഴെ നിന്ന് മൂന്നാമത്തെ ലൈനിൽ ദേർ മേ ഹാവ് ബീൻ സൈൻസ് ദാറ്റ് വേറെൻ്റ് റൈറ്റ് ബട്ട് നോട്ട് ഇനഫ് ടു ഗോ ടു എ ഡോക്ടർ. ഒരുപക്ഷെ അവിടെ അവരുടെ അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അവരുടെ ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ മാത്രമുള്ള വലിയ ലക്ഷണങ്ങളല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളാണ് മൈൽഡ് ആണ്. അപ്പം സി, നമുക്ക് ആ ഒരു കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് സി നമ്മൾ അവിടെ നിർത്തുന്നു, ഡിയിലേക്ക് പോകുന്നു. വേർ സ്പെഷ്യലി ചൂസൺ ബൈ ദ റിസർച്ചേഴ്സ്. ഈ പറയുന്ന പേഷ്യൻറ്റ് ഗ്രൂപ്പ്സ് റിസർച്ചേഴ്സ് സ്പെഷ്യലായിട്ട് ചൂസ് ചെയ്തതാണ്, തിരഞ്ഞെടുത്തതാണ്. അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിനെ പറ്റി പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പം സി ഹാഡ് മൈൽഡ് അൺഡയഗ്നോസ്ഡ് എ ഡി എച്ച് ഡി ഇൻ ചൈൽഡ്ഹുഡ്. ഇവർക്ക് കുട്ടിക്കാലത്ത് തിരിച്ചറിയപ്പെടാത്ത അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യപ്പെടാത്ത ചെറിയ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ തീവ്രമല്ലാത്ത ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ഫോർ യു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്. ക്ലിയർ? താങ്ക് യു.